കല്ലറങ്ങാട്ട് പിതാവ് എന്ന് പറഞ്ഞാൽ പാലാ ബിഷപ്പ് മാത്രമല്ല, ഭാരത ക്രൈസ്തവ സഭയുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള സിനഡ് തീരുമാനിച്ചിട്ടുള്ള മൂന്നംഗ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. പ്രസംഗിച്ചത് എവിടെയാണെന്നും കൂടെ പ്രത്യേകം മനസ്സിലാക്കണം. ലോകത്തിൽ ഏറ്റവും അധികം ക്രിസ്ത്യാനികൾ ഒരുമിച്ച് താമസിക്കുന്ന കൊറവിങ്ങാട് പള്ളിയിൽ പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ തിരുനാൾ ദിനമായ 8 നവംബറിൻ്റെ അവസാന ദിവസം കൊറളിങ്ങാട് പള്ളിയുടെ അൾത്താരിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്, അല്ലാതെ പാളയം മാർക്കറ്റിൽ പോയി അല്ല പ്രസംഗിച്ചത്. അദ്ദേഹം പള്ളിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മീയ നേതാവ് എന്നതിൽ അദ്ദേഹത്തിന് വിശ്വാസം അർപ്പിച്ച ജനങ്ങളോട് അദ്ദേഹത്തിന് കടപ്പാടുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ആ കാര്യം നിറവേറ്റണം, നമ്മുടെ പെണ്ണുങ്ങളെ ശ്രദ്ധിക്കണം, നമ്മുടെ പെൺകുട്ടികൾ. കാരണം കന്യകാമാതാവിൻ്റെ ജന്മദിനം നിറയുമ്പോൾ കന്യകാമാതാവിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാം, പെൺകുട്ടികളുടെ ആ ശുദ്ധിയും പരിശുദ്ധിയുമാണ് ആ ദിനത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമായിട്ട് കൽപ്പിക്കപ്പെടുന്നത്. ആ നിലയ്ക്ക് അത് സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. കേരളത്തിലിപ്പോൾ ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ എന്നാണ് അതിറക്കും. ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, ആരാ അത് ഇറക്കിക്കുന്നത്? ഏതെങ്കിലും കോടതി പറയുന്നതാണ്. ലവ് ജിഹാദ് എന്നൊരു ഇംഗ്ലീഷ് വാക്കില്ലല്ലോ, അങ്ങനെ ഇംഗ്ലീഷ് വാക്കില്ല എന്നതുകൊണ്ട് കോടതി പറയാം ലവ് ജിഹാദ് ഇല്ലെന്ന് പറഞ്ഞാൽ. ലവ് ജിഹാദ് എന്നത് എന്താ? പാവപ്പെട്ട പെൺകുട്ടികളെ വേണ്ടാത്ത പ്രലോഭനം നൽകി മയക്കുമരുന്ന് കൊടുത്തൊക്കെ സ്വാധീനിച്ച് കൊണ്ടുപോയി വിവാഹം കഴിച്ച് മുസ്ലിമാക്കി മതം മാറ്റി അവരെ താലിബാനിൽ കൊണ്ടുപോയി ഭീകരവാദികൾക്ക് കാഴ്ചവെക്കുക, അതാണ് ലവ് ജിഹാദ്. അത് പറയാതിരിക്കാൻ പറ്റുകയില്ല. എനിക്ക് 47 കുടുംബങ്ങൾ എനിക്കറിയാം. 47 35 കത്തോലിക്ക ക്രിസ്ത്യൻ കുടുംബങ്ങളും 9 നന്നാതരം നായന്മാർ കുടുംബത്തിലും 3 ഈഴവ കുടുംബത്തിലെ കുഞ്ഞുങ്ങളാണ്. തെളിവുണ്ടോ എന്ന് ഓരോ മഠയന്മാർ ചോദിക്കും. തെളിവ് ഞാൻ കൊടുക്കുക ഓരോന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക്. ഈ പെൺകുട്ടികൾ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് ഞങ്ങളുടെ പെൺകുട്ടികൾ കാണാതെ പോയി എന്ന് പറയാൻ കഴിയില്ല. മാനസികമായ സംഘർഷമാണ്. നമ്മുടെ ജസ്ന എന്ത് ചെയ്യും? മുക്കൂട്ടുകറയിലുള്ള ഈ 47 പെടാത്ത എവിടെ പോയി? ഇത് പറയണ്ടേ. ഇവിടുത്തെ ക്രിസ്ത്യൻ ഹിന്ദു മതവിഭാഗങ്ങളിൽ ക്രിസ്ത്യാനിക്കാണ് പിന്നെ അച്ഛന്മാരെങ്കിലും അല്ല മെത്രാന്മാരെങ്കിലും ഉണ്ട്, അവരും മിണ്ടുകാരെങ്കിലും ഉണ്ട്, ഒരു നേതാവ്. ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചുള്ള അവർക്ക് പ്രത്യേകമായ നേതൃത്വമില്ല. അപ്പോൾ എന്തുമാകാം അവരുടെ മുതുകത്ത് എന്ന നിലയാണ് ഈ മഠയന്മാർ കണക്കാക്കുന്നത്. ഓ അബ്ദുള്ളയെ പോലെ നമ്മളൊക്കെ എത്രയോ മാന്യനെ കണ്ടേ ആളെ ഓ അബ്ദുള്ള. അയാൾ ഇന്നലെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് അയാൾ ഒരു മനുഷ്യനാണല്ലോ, ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമുള്ളവരാണ്. താലിബാനിസും അയാൾ പറഞ്ഞത്, താലിബാൻ നടക്കുന്നയാളെ ശരിയാണെന്ന് പറയുന്നയാൾ അയാളുടെ പത്രമല്ലേ മാധ്യമം. ആ മാധ്യമ പത്രത്തിൽ താലിബാൻ കയറി അഫ്ഗാനിസ്ഥാൻ പിടിച്ചടക്കഴിഞ്ഞപ്പം പുതിയൊരു യുഗം പിറന്ന യുഗം, ഏത് ഇസ്ലാമിൻ്റെ യുഗം പിറന്നു പറയുന്ന അബദ്ധം കാണിക്കുന്ന അയാളൊക്കെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ലാത്തവരാണ്. അവരൊക്കെ നാട് കടത്തേണ്ടതാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ രാജ്യദ്രോഹികളാണ് പറയുന്നത് എൻ്റെ അഭിപ്രായം. ഇവിടെ ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദുവാണെങ്കിലും മുസൽമാനാണെങ്കിലും ആരാണെങ്കിലും രാജ്യത്തോട് സ്നേഹമാണ്. രാജ്യത്ത് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതത്തിൻ്റെ സംസ്കാരത്തെപ്പറ്റി ബഹുമാനമാണ്. ഞാനിപ്പോൾ മള്ളിയൂർ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. എന്താ ഇവിടുത്തെ പ്രാധാന്യം? മള്ളിയൂർ തിരുമേനി എന്ന് പറയുന്നത് എത്രയോ മഹത്വമേറിയ ഒരു നാമധേയമാണ് ആ തിരുമേനിയുടേത്. ഇവിടെ ഇത് പ്രതിഷ്ഠയെപ്പറ്റി പറയുമ്പോൾ പ്രധാനപ്പെട്ടവരാണ് നമ്മുടെ എന്താ നമ്മുടെ ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ അല്ല, ഗണപതിയുടെ മടിയിൽ ഉണ്ണികൃഷ്ണൻ ഇരിക്കുന്നതാണ്. മനസ്സിലായോ? ലോകത്തങ്ങനെ വളരെ കുറച്ചേ ഉള്ളൂ, അത്ര പ്രാധാന്യമുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ആ അവിടെ വന്നിരിക്കുന്നത് അത് ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഒരു സംസ്കാരമാണ്. അത് ഉൾക്കൊള്ളാൻ കഴിയണം എല്ലാവർക്കും. അതല്ലാത്തതിന് ഭാരതീയ എന്ന് പറയാൻ അർത്ഥമില്ല. അത് മുതലാക്കുകയാണ്. അത് അതായത് ഹൈന്ദവ സമൂഹത്തിനൊരു നേതൃത്വമില്ല എന്നതുകൊണ്ട് എന്ത് ചെയ്യാം എന്ന നിലയിൽ അവർ നീങ്ങുക. ക്രൈസ്തവത്തെ പിതാക്കന്മാരെല്ലാം ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മുസ്ലിം എന്ന് പറയുന്ന മുഴുവൻ പേര് അടച്ച് പറയാനേ പാടില്ല. എത്രയോ മാന്യന്മാർ ഈ മുസ്ലിം സമൂഹത്തിലുണ്ടെന്നറിയാമോ? അവരെപ്പോലും അവഗണിക്കുകയും ചെയ്യുന്ന നിലയാണ് തീവ്രവാദികൾ നടത്തുന്നത്. താലിബാൻസും കയ്യേറിയിരിക്കുന്ന കുറേ എണ്ണമുണ്ട്. ആ കുറേ എണ്ണം ഉദാഹരണം പറയും. ഇപ്പോൾ നമ്മുടെ BJP മുൻ ജില്ലാ പ്രസിഡന്റ് നമ്മുടെ ഹരിക്ക് എത്ര അഭിഷേകത്ത് കൈരുകൊണ്ട് കൊടുത്ത് റൗഡിക്കത്തുമായിട്ട് ഹരി ഇല്ലാത്ത കെട്ടിൽ വീട്ടിലാരെ അമ്മ മാത്രമുള്ള സമയത്ത് എന്ന് ഭീഷണിപ്പെടുത്തുക, തട്ടിക്കളയെന്ന് പറയുക, അയാളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, ഹരിയെ എന്താ ഇത് തട്ടിക്കളയെന്ന് പറയുക. എനിക്കിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. എന്നെ ഇപ്പോൾ തട്ടുന്നു, തട്ടുന്നത് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് അത് അവർ നിർത്തിയെന്ന് തോന്നുന്നു.
ഞാനൊരു കാര്യം പറയാം, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ജീവിതം നടത്തും, ആരെയും ഭയപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല. ശരി പറയും, അതിനാർക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അവനവൻ്റെ മൈൻസിൽ വെച്ചാൽ മതി, ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെടാതെ നടക്കാം, ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കാമെന്ന്, അങ്ങനെ പേടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവൻ്റെ റബഡിസം, ഒരു റബഡിസത്തിന് 16 റബഡിസം ഞാൻ കാണിക്കും, പറഞ്ഞേക്കാം. എല്ലാവരും ഇത്രയും കടുപ്പിച്ച് പറഞ്ഞു, പിന്നെ തെറിക്കാ ഉത്തരം മുറിപ്പത്തിലല്ലാതെ പിന്നെ പിതാവിൻ്റെ ആന കുത്താൻ വരുമ്പോൾ പിതാവിൻ്റെയും പുത്രനെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്ന് പറഞ്ഞു വല്ല കാര്യമുണ്ടോ? ആന കുത്തും.